അപ്പോൾ കൂട്ടുകാരെ നമ്മുടെ ഡോറയാണ് ഇതേണ്ട അടുക്കള പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഭയങ്കര പണി തന്നെയോ അവിടെ തൂത്തിട്ട് റൂമ് തൂത്തിട്ട് തുണി അലക്കി കുളിച്ച് വിരലൊക്കെ താന്നു പോയി. വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയതാ. വീഡിയോ ചെയ്തിട്ട് വിരലിൻ്റെ അറ്റം കണ്ടോ മടങ്ങിയിരിക്കുന്നു കണ്ടോ? ഭയങ്കര വേദന. ഇത് കാണാൻ പറ്റുന്ന ഭയങ്കര നീരുണ്ട്. അതുപോലെ നമുക്ക് കുറച്ചൊന്നും ഇതായിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ എന്നും ഇങ്ങനെ കേട്ടോ. നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും തണുപ്പൊക്കെ ആകുന്നതിൻ്റെയാന്ന് തോന്നുന്നു. എന്നാൽ ചൂടാന്ന് പറഞ്ഞാലുമേ ഈ അസുഖത്തിന് ചെറിയൊരു തണുപ്പ്. പിന്നെ ഇതിൽ നമ്മൾ ചെരുപ്പിട്ട നടക്കുന്ന എന്നാലും തീർച്ചയായും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വലിയ കമ്മലും ഇതെല്ലാം ഇട്ട് റെഡിയായിട്ട് ഇരുന്നാണ്. ഇനി കിടക്കണം. ഗുളിക കഴിച്ചിട്ട് കിടക്കാതെ പറ്റത്തില്ല. കിടന്ന് ഇനി രാവിലെ ആകുമ്പോഴത്തേനും ഓക്കെ ആകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ബൈ.